friends, welcome to Amy's Cooking World. ഇന്നിവിടെ നല്ല അടിപൊളി തന്തൂരി ചിക്കൻ ആയിട്ടാണ്, മുഴുവനെയുള്ള തന്തൂരി ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. നല്ല ജ്യൂസി, നല്ല ഫ്ലേവറും നല്ല അടിപൊളി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ തന്തൂരി ഹോൾ ചിക്കനിലേക്ക് വേണ്ട സാധനങ്ങൾ, നമ്മളിവിടെ ഒരു കോഴി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി വരഞ്ഞു കൊടുക്കാം. നല്ല അടുപ്പിച്ച് വരയിട്ട് കൊടുക്കണം. ഇവിടെ ചിക്കൻ്റെ നന്നായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകവും പുറവും കാലും ഒക്കെ നന്നായിട്ട് വരഞ്ഞ് നമ്മൾ എടുക്കണം. ഇനി നമുക്കിതിലോട്ട് അരപ്പ് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ആദ്യം 2 പ്രാവശ്യമായിട്ടാണ് അരപ്പ് തേക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കോഴിയിലോട്ട് പരത്താം. നന്നായിട്ട് ഈ അരപ്പെല്ലാം കോഴിയിലോട്ട് തേച്ച് പിടിപ്പിക്കുക. കട്ട് ചെയ്ത ഭാഗത്തൊക്കെ നന്നായിട്ട് മസാല ഉള്ളിലോട്ട് ചെല്ലണം. നന്നായിട്ട് മസാജ് ചെയ്ത് കട്ട് ചെയ്ത ഭാഗത്തോട്ടൊക്കെ ആയിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൈ രണ്ടും ഇതിൻ്റെ ഇങ്ങനെ കെട്ടി, കാലും നമുക്ക് ഒരു നൂല് വെച്ച് കെട്ടിക്കൊടുക്കാം. നല്ലൊരു കനമുള്ള നൂലെടുത്ത് കാല് രണ്ടും കൂടെ കെട്ടി വയ്ക്കുക. അങ്ങനെ ഇവിടെ നമ്മുടെ കോഴി റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത സെറ്റ് നമുക്ക് അരപ്പ് മിക്സ് ചെയ്യാനായിട്ട് വേണ്ട പൊടികളാണ്. ഇത് കുരുമുളക് പൊടി 1 സ്പൂണ്, മല്ലിപ്പൊടി 2 സ്പൂൺ ഉണ്ട്, ഗരം മസാല 1 സ്പൂൺ, പെരിഞ്ജീരകം 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, നല്ല ജീരകം 1/4 സ്പൂൺ, ഒരു പിഞ്ച് റെഡ് കളർ, കസൂരി മേത്തി 1 സ്പൂൺ, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതൊരു 2 സ്പൂൺ ഉണ്ട്. പിന്നെ വേണ്ടത് 1/4 കപ്പ് തൈര്. അപ്പം നമുക്ക് ഈ പൊടികളെല്ലാം നമ്മുടെ കോഴിയിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വയറിൻ്റെ അകത്തും നമ്മൾ ഈ വിടവിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഇട്ട് തൈരും കൂടെ ഇട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ മാർക്ക് ചെയ്ത എല്ലാ പോർഷനിലും നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് പുരട്ടി കൊടുക്കുക. ഈ പൊടികളെല്ലാം വയറിൻ്റെ അകത്തോട്ടും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കണം. തൈരും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് പുരട്ടിയെടുക്കാം. അങ്ങനെ അരപ്പെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വരയിലും
ഇതിൻ്റെ അകത്തും ഒക്കെ നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്ക് അടുത്ത ചെയ്യാം. നമ്മുടെ ചിക്കൻ ഇവിടെ അരമണിക്കൂറായിട്ടുണ്ട് അരപ്പ് പുരട്ടി വെച്ചിട്ട്. ഇനി നമുക്ക് ഇതിനൊരു സ്മോക്കി മണം കൊടുക്കാനായിട്ട് നമുക്ക് ചാർക്കോൾ കത്തിച്ചൊന്ന് വെക്കാം. ഇതൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ടേ നമുക്ക് ചാർക്കോളും കത്തിച്ചൊന്ന് ഒരു 10 മിനിറ്റ് നമുക്ക് ചാർക്കോളിൻ്റെ മണമെല്ലാം ഇതിൻ്റെ അകത്തോട്ട് കൊള്ളിക്കാം. നമുക്കിത് കത്തിച്ച് ഒരു ചെറിയ പാത്രത്തിലോട്ട് വെച്ച് മസാലയിലോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. മസാല പരത്തി വെച്ച് ഇതിലോട്ട് വെച്ച് ഒരു 10 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തോട്ട് വെക്കാം. ഒരു നോൺ സ്റ്റിക്ക് ചട്ടിയാണ്. അടുപ്പത്തോട്ട് വെച്ച് നമുക്കൊരു 2 സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ നമുക്കിനി കോഴിയെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടറിലോട്ടിട്ട് നമുക്കിതിനി ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് നമുക്ക് മൂടി വയ്ക്കാം. ഈ അരപ്പെല്ലാം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂടി വയ്ക്കും. 5 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഫ്ലെയിമിൽ വെച്ച് ഒരു 10-15 മിനിറ്റ് തിരിച്ചിട്ട് മറിച്ചിട്ടും കൊടുക്കുക. സ്പൂണും ചട്ടകത്തിനേക്കാളും നല്ല അതൊക്കെ എടുത്താൽ തെന്നിപ്പോവും. ഇതുപോലെ ചിമിട്ട ഉണ്ടെങ്കിൽ ഇതാണ് നല്ലത്. തെന്നാതെ നമുക്ക് തിരിച്ചു മറിച്ച് ഇടാൻ പറ്റും. സൈഡൊക്കെ ഇങ്ങനെ ചരിച്ചിട്ട് നമുക്ക് വേവിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് വെച്ച് ഇത് ഓരോ സൈഡ് തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് മുരിച്ചെടുക്കാം. ഇത് വെന്തെന്നറിയുന്നത് തന്നെ നമ്മൾ തൊടുമ്പം എല്ലാണ്ട് വിട്ട് വരും. നമുക്ക് ഓരോ സൈഡ് മുരിച്ചെടുക്കാം. നമ്മൾ ഈ ചട്ടിയിലൊക്കെ പിടിച്ചിരിക്കുന്ന അരപ്പെല്ലാം ഇതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ റെഡിയായി വന്നു. ഇനി അടുത്ത് നമുക്കൊരു പ്രോസസ്സ് ഉണ്ട് ചെയ്യാൻ. നമുക്കിതിന് അടുപ്പത്തുനിന്ന് മാറ്റാം.
ഗ്രില്ലർ എടുത്ത് സ്റ്റൗവിൻ്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ഈ കോഴി അങ്ങോട്ട് വെച്ച് ഒന്ന് ബട്ടർ തേച്ച് എല്ലാ സൈഡൊന്ന് ഫ്ലെയിം ആക്കി കൊടുക്കണം. മറിച്ചും തിരിച്ചുമൊക്കെ ബട്ടർ തേച്ച് നന്നായിട്ട് ഈ കനലിൻ്റെ ഒരു നല്ല ഒറിജിനൽ ഇത് വരും. എല്ലാ സൈഡും നമുക്കിനി ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി കനലിൻ്റെ മണമാണ് വരുന്നത്. നല്ല ജ്യൂസി തന്തൂരിയാണ്, ഡ്രൈ തന്തൂരിയാണ്. നല്ല അടിപൊളി നമ്മുടെ വീട്ടിൽ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ല അടിപൊളി തന്തൂരി ആക്കി. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇവിടെ അടിപൊളി തന്തൂരി ചിക്കൻ റെഡിയായി. നല്ല ജ്യൂസി തന്തൂരിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നമ്മൾ കടയിൽ മേടിക്കുന്നതിനേക്കാൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം വീണ്ടും അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. Bye.